എസ് ബി ബ്ലോഗ് വയനാടൻ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പെട്ടെന്ന് നമുക്കൊരു നത്തോലി മീൻകറി ഉണ്ടാക്കിയാലോ? അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാത്ത ഒരു സിമ്പിൾ മീൻകറി. നത്തോലി മീൻകറി വെച്ചാലോ? നത്തോലി, കൊഴുവ എന്നൊക്കെ പല നാട്ടിലും പല പേരാട്ടോ. ഞങ്ങളും നത്തൽ എന്ന് പറയും. ഒരു കാ കിലോ നത്തലുണ്ട്, ഒരു കപ്പ് തേങ്ങ, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇത് രണ്ട് ചുള കൊടംപുളി തിളപ്പിച്ചെടുത്ത വെള്ളം ആട്ടോ. ഇനി ബാക്കി പൊടികളൊക്കെ ഞാൻ പിന്നീട് പറയാം. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ് നത്തോലിക്കറി. അതിന് ഒരു മിക്സിന്റെ ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് തേങ്ങ, ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളകുണ്ട്, കറിവേപ്പില, ഒരു നാലല്ലി വെളുത്തുള്ളി, ഈ ചെറിയുള്ളി ഒരു നാലെണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നെണ്ണം ഇവിടെ ബാക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ല മഷി പോലെ നമുക്ക് അരച്ചെടുക്കാം. ഞാനൊരു ചട്ടി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, അത് നന്നായി ചൂടായി. മീൻകറി വെക്കുമ്പോ എല്ലാവർക്കും അറിയാലോ ചട്ടിയിലെ വെച്ചാലാ നല്ല ടേസ്റ്റ് എന്ന്. അതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടാകട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള ഉലുവ, നമ്മൾ ഈ കറിയിൽ കടുക് ചേർക്കുന്നില്ല. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഈ മാറ്റി വെച്ച രണ്ട് ചെറിയ ഉള്ളി ഇല്ലേ, അത് നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു കൊടുക്കാം. നമ്മുടെ ഉള്ളി എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു ടീസ്പൂൺ, ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കരിഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകുന്ന പേടിയുള്ളവർ സ്റ്റൗ ഓഫ് ചെയ്യാം, ഞാൻ ഓഫ് ചെയ്തിട്ടില്ല. ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ച കുടംപുളി വെള്ളം, ഇതിൽ നമ്മൾ ഇഞ്ചിയോ വെളുത്തുള്ളിയോ പച്ചമുളകോ ഒന്നും ചേർത്തിട്ടില്ല. അതെല്ലാം നമ്മൾ തേങ്ങയിൽ അരക്കുകയാണ് ചെയ്തത്. നല്ലോണം തിളച്ച് വരട്ടെ. പച്ചമീൻ കറി വയ്ക്കുമ്പോ എപ്പോഴും നമ്മൾ പുളി തിളപ്പിച്ചൊഴിക്കാൻ നോക്കുക. രണ്ട് ചുള പുളിയേ ഞാൻ എടുത്തിട്ടുള്ളൂ, അത് കുറച്ചധികം വെള്ളത്തിൽ അങ്ങ് തിളപ്പിക്കുക നമുക്ക് ആവശ്യമുള്ള ചാറിനനുസരിച്ച്. അത് മീനിലേക്ക് പുളി ഇടുമ്പോൾ, നേരിട്ടിടുമ്പോൾ അതിനൊരു കാരമുണ്ട്, ആ ചുവ ടേസ്റ്റ് വരുമ്പോൾ ഒരു റോങ് ടേസ്റ്റ് ആയിട്ട് തോന്നും. നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ച തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, നല്ലവണ്ണം തിളക്കട്ടെ. കുട്ടികൾക്കൊക്കെ നമ്മൾ ഇഞ്ചിയോ കറിയിലൊരു ഇഞ്ചി കഷ്ണമോ വെളുത്തുള്ളിയൊക്കെ കിടന്നാലൊന്നും കഴിക്കല. അപ്പൊ അവരെ കഴിപ്പിക്കാനൊക്കെ ഉള്ള ഒരു സൂത്രവിദ്യ ആട്ടോ ഇത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ നമ്മൾ വൃത്തിയാക്കി കഴുകി എടുത്തു വെച്ചാൽ നത്തളി മീൻ ഇട്ട് കൊടുക്കാം. നത്തളി മീനിന്റെ കറിക്കൊരു പ്രത്യേകതയുണ്ട്, കുറച്ച് മീനുള്ളെങ്കിലും ഒരു ചട്ടി മീൻകറി ഉണ്ടാവും. നല്ലവണ്ണം തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാ മതി. അഞ്ച് മിനിറ്റ് കൂടുതൽ വേവിക്കുമ്പോൾ നത്തളി മീൻ പൊടിഞ്ഞു പോകും, അതിന്റെ ദശയൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു വരും. മീൻകറിയൊക്കെ നല്ലവണ്ണം തിളച്ച് ഒരു നാല് മിനിറ്റായി.
നമുക്ക് 1 മിനിറ്റ് കൂടി കഴിഞ്ഞ് സ്റ്റൗ ഓഫ് ചെയ്യാം ഈ കറി കൂട്ടി ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ അപ്പോൾ ഈ ചോറ് കഴിക്കുന്ന സമയത്ത് വേസ്റ്റ് ബോക്സ് പാത്രത്തിന്റെ ഒരു ആവശ്യമില്ല നമ്മൾ അടുത്ത് വെക്കാ വേണ്ട ഇതിലൊന്നുമില്ല വേസ്റ്റ് ഇഞ്ചി ഇല്ല പച്ചമുളക് ഇല്ല കറിവേപ്പില ഇല്ല വെളുത്തുള്ളി ഇല്ല ഒന്നും നമുക്ക് ഇതിൽ നിന്ന് മാറ്റാനില്ല അതാണ് ഈ കറിയുടെ പ്രത്യേകത 5 മിനിറ്റ് ആയി കണ്ടോ മീൻ ഒന്നും പൊടിഞ്ഞു പോയിട്ടില്ല നല്ല വള വെന്തു ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം സ്റ്റൗ ഓഫ് ചെയ്താൽ കുറച്ച് നേരം കൂട ചട്ടി അല്ലേ തിളച്ചുകൊണ്ടിരിക്കും ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഉലുവ നമ്മൾ പൊട്ടിച്ചായിരുന്നു ആദ്യം എന്നാലും ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം എന്നിട്ട് നമുക്ക് ഇത് മൂടി വെക്കണം മൂടി വെച്ച് പാത്രഭാഗം ആകുന്നത് വരെ അവിടെ ഇരിക്കണം എന്നിട്ട് വേണം നമുക്ക് തുറക്കാൻ മൂടി കുറച്ച് വിട്ട് ദാ ഇത്ര വിട്ടിട്ട് മൂടി വെക്കണം അതെന്താ വെച്ചാൽ ഇതിന്റെ ആവി തട്ടിയിട്ട് താഴേക്ക് വീഴാതിരിക്കാനാണ് എസ് ബി ബ്ലോ വയനാടൻ ചാനലിന്റെ നത്തോലി മീൻകറി റെഡി ആയിട്ടുണ്ട് ഒരു കാ കിലോ മീനും കൊണ്ട് കണ്ട ഒരു ചട്ടി മീൻകറിയാണ് ഇത് നല്ല കൊഴുത്ത ചാറോടുകൂടിയ മീൻകറിയാ അപ്പൊ ചാറൊക്കെ നമുക്ക് പല വീട്ടിലും പല സൈസാണ് അതുകൊണ്ട് അതുപോലെ നമുക്ക് വെള്ളം കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം നത്തോലി മീൻ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് മറക്കല്ലേ ഒരു ബെല്ലൈക്കനും കൂടി അമർത്തിക്കോളൂ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ